ഹലോ, എല്ലാവർക്കും ഫുഡ് പാരഡൈസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു 4 മണി പലഹാരം. നമുക്കൊരു ബ്രെഡ് വെച്ചിട്ട് അപ്പോൾ ഞാനിതൊരു 10 കഷ്ണം ബ്രെഡ് നന്നായിട്ട് പൊടിച്ചെടുക്കാനാണ് പോണത്. ഒരു മോഡേൺ ആയിട്ടുള്ളൊരു 4 മണി പലഹാരം ഉണ്ടാക്കി നോക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു 10 കഷ്ണം ബ്രെഡ് എടുത്തിട്ട് പാലിൽ കുഴയ്ക്കുന്നവർക്ക് ഞാൻ സാധാരണ പച്ചവെള്ളത്തിലാണ് കുഴക്കണേ. ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ട് പ്രസ് ചെയ്ത് കുഴച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് ഉണ്ടാക്കണ പോലെ കുഴച്ച് നല്ല ഉണ്ടയാക്കി നമ്മൾ എടുക്കണം കേട്ടോ. നല്ല ഉരുട്ടി കണ്ടില്ല, ഇതേപോലെ ചെയ്യുക. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 1 മണിക്കൂർ വെക്കുകയാണെങ്കിൽ നല്ല പോലെ വീർത്ത് വരും. അപ്പോൾ ഞാൻ 1 മണിക്കൂർ വെച്ചതിന് ശേഷം ഇത് നല്ല പോലെ കുഴച്ച് നല്ല ബോളുകളാക്കി എടുക്കാൻ പോവുകയാണ്. എന്നിട്ട് നമ്മുടെ കൈയുടെ അടിയിൽ വെച്ച് നമ്മൾ പരത്തിയിട്ട് അതിലൊരു ഫില്ലിങ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെറിയ കോട്ടിങ്ങൊക്കെ ഇട്ടിട്ട് നമ്മൾ വറുത്തെടുക്കാനാണ് പോണത്. അപ്പോൾ ഞാൻ ഈ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ? മുട്ടയാണ്. സാധാരണ നമ്മൾ പോലെ തന്നെ മുട്ട കൊത്തിപ്പൊരി, നമ്മൾ സബോളയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ കൊത്തിപ്പൊരിക്കുന്ന പോലെ തന്നെ ഒരു 3 മുട്ട എടുത്തിട്ട് ഞാൻ സബോള കുറച്ച് കനം കുറയ്ക്കേണ്ട സബോള അത് നമുക്ക് അതിനകത്ത് നിന്ന് കടിക്കാൻ കിട്ടാനായിട്ടാണ് ഇച്ചിരി കനം കൂട്ടി ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ പച്ചമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമുക്ക് കൊത്തിപ്പൊരി ഉണ്ടാക്കിയെടുക്കാം. സാധാരണ കൊത്തിപ്പൊരി. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുരുമുളക് ഇടണമെങ്കിൽ കുരുമുളക് ഇടാം കേട്ടോ. ഞാൻ കുരുമുളക് ഇടുന്നില്ല, കാരണം വെച്ചാൽ അത്യാവശ്യം പച്ചമുളക് ഇട്ടതുകൊണ്ട് ഇച്ചിരി സ്പൈസി ആയിരിക്കും ഇത് കഴിക്കുമ്പോഴൊക്കെ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് അടിച്ച് നല്ലതായിട്ട് കൊത്തിപ്പൊരി ഉണ്ടാക്കിയെടുക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇത് മതി. നന്നായിട്ട് നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കുക വെച്ചാൽ മഞ്ഞയൊക്കെ നന്നായിട്ട് അതിനകത്ത് മിക്സ് ആവണം. അല്ലെങ്കിൽ അത് വേറെ നിൽക്കുമ്പോൾ ടേസ്റ്റ് അങ്ങോട്ട് നമ്മുടെ ശരിക്കുള്ള കൊത്തിപ്പൊരിയുടെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിത് കൊത്തിപ്പൊരിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടി ഞാൻ വെച്ച് കൊടുക്കുകയാണ്. അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചീഞ്ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ മുട്ട അതിനകത്ത് ഒഴിച്ചിട്ട് നന്നായി കൊത്തിപ്പൊരി ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ് ഞാൻ. സാധാരണ പോലെ തന്നെയാണ് നമ്മൾ ചെയ്യണത്. ഇതിൽ വേറെ മുട്ട എന്ന് പറയുമ്പോൾ വേറെ ഒരു സ്പെഷ്യൽ ഞാൻ ചെയ്യണില്ല. സാധാരണ പോലെ 2 മുട്ട എടുക്കുക, ആവശ്യത്തിന് ഉപ്പിടുക, ഒരു കുഞ്ഞ് സബോള മതി, നന്നായി ചെറുതാക്കി അരിഞ്ഞ് ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് ഉപ്പിട്ട് ആവശ്യത്തിന് നിങ്ങൾക്കുള്ള ഉപ്പിട്ട് ഇതുപോലെ കൊത്തിപ്പൊരി ഉണ്ടാക്കിയെടുക്കുക. കൊത്തിപ്പൊരി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് എന്താ പറയുക, അത് നന്നായി വേവണം. അത് നല്ല വെന്ത് ആ ഒരു പച്ചപ്പൊക്കെ പോയി നല്ല ഇതായിട്ട് എടുക്കണം. അപ്പോൾ ഇച്ചിരി നേരം ഇട്ട് നന്നായി കൊത്തിപ്പൊരിച്ച് അതിൻ്റെ എന്താ പറയുക പച്ചപ്പൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രമേ തന്നെയാണ് മുട്ട കൊത്തിപ്പൊരി നമ്മൾ ചെയ്യുമ്പോൾ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ദിവസം നിങ്ങൾക്കത് കാണിച്ചു തരാനാണ് മുട്ട കൊത്തിപ്പൊരി നമ്മൾ പൊറോട്ട ഇട്ടിട്ട് എങ്ങനെ മുട്ട കൊത്തിപ്പൊരിക്കുക എന്നുള്ളത്. അത് ഞാൻ വേറൊരു ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ഈ ഫില്ലിങ് നമുക്കൊരു മോഡേൺ 4 മണി പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്തിട്ട് ഇനി ഞാൻ ഇത് മാറ്റണം. ഞാനൊരു പാത്രത്തിൽ കണ്ടില്ലേ, ഇപ്പോൾ അതൊക്കെ പോയി അടിയിൽ ശരിക്കും ആ മുരിവ് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ മുരിവ് പിടിക്കണം കേട്ടോ. ഇതുപോലെ ഞാനൊരു ബൗളിൽ ഒരു കുഞ്ഞ് ബൗൾ എടുത്തിട്ട് ആ ബോൾ ഇതുപോലെ ഉള്ളിൽ ആക്കി കൊടുത്തിട്ട് നമ്മൾ ഫില്ല് ചെയ്യണം. അപ്പം ഞാൻ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ മുക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1/2 കപ്പ് മൈദ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ല പോലെ അടിച്ച് നല്ല കുഴമ്പ് പരുവത്തിലാക്കിയെടുക്കുക. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് റൗണ്ട് ചെയ്തിട്ട് ഈ മൈദയിൽ മുക്കിയതിന് ശേഷമാണ് നമ്മൾ ബ്രെഡ് ക്രംസും ഓട്സും കൂടിയിട്ട് ഞാൻ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിലാണ് നമ്മൾ കോട്ട് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ബ്രെഡ് ക്രംസും എന്തിട്ടിരിക്കണേ, നമ്മൾ ഓട്സും കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൈദ ഒരു 1/2 കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കട്ടി വേണം, തീരെ ലൂസായി പോകരുത് കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇച്ചിരി കട്ടിയിൽ നമുക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളത് കൂടെ കണ്ടില്ലേ, ഇതുപോലെ എടുക്കുകയാണ്. ഇച്ചിരി കട്ടിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ കോട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ബ്രെഡ് ക്രംസും നമ്മുടെ ഓട്സും കൂടിയിട്ട് അതിൽ തരി ഉപ്പ് ഇട്ടിട്ട് വേണം അടിക്കുക. അപ്പോൾ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇതേപോലെ നല്ല ഉരുട്ടായിട്ട് എടുക്കാം. നല്ല ഉരുട്ടി എടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് വറുത്തെടുക്കാം കണ്ടോ. അപ്പോൾ ഞാൻ ആ മുട്ട ചെയ്ത അതിൽ തന്നെയാണ് ഇട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് മാറ്റാൻ നിൽക്കണ്ട നിങ്ങൾ. ആ മുട്ട കൊത്തിപ്പൊരിച്ച ഇതിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇട്ടാൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ്, അതിന് വേറൊരു ടേസ്റ്റ് നമുക്ക് വരും.
അപ്പോൾ ഇതൊരു 4 മണി പലഹാരമായിട്ട് നമുക്ക് കുട്ടികൾക്ക് വൈകുന്നേരം ഇപ്പോൾ ബ്രെഡ് തന്നെ എപ്പോഴും പൊരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു മുട്ട ഉണ്ടായാലും മതി, നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ചെയ്യാം, എളുപ്പത്തിൽ തന്നെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പരമാവധി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് സബ്സ്ക്രൈബർ കൂട്ടിത്തരണം. എല്ലാവരും എന്താ പറയുക, മുഴുവനായിട്ട് എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കണം. എന്നാലാണ് ആ വ്യൂ നമുക്ക് നന്നായിട്ട് ഇതാവുള്ളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്താലേ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചിട്ട് ഉള്ളിലൊന്ന് നോക്കി നോക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മയോണീസോ സോസ് ഉപയോഗിച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ താങ്ക് യു. അടുത്ത വീഡിയോയിൽ കാണാം.